ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പോ നമ്മള് അധ്യായം 1 അല്ലെ, നമ്മുടെ അധ്യായം 1 കുറച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ഇതാണ് അധ്യായത്തിന്റെ പേര്. അതില് നമ്മൾ ഒന്നാമത്തെ അതിലെന്താ നമ്മൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് ഇന്നലെ? കപിലദേവൻ അമ്മക്ക് നൽകുന്ന ഉപദേശം എന്തായിരുന്നു കൊടുത്തത് പറഞ്ഞത്? ഭാഗവതത്തിലെ 3-ാമത്തെ സ്കന്ധത്തിലെ 29-ാം അധ്യായത്തിലെ 12-13 ശ്ലോകങ്ങളിലായിട്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഭക്തന്മാർക്ക് ഒരിക്കലും എന്താ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും ഭഗവാന്റെ സേവനം ചെയ്യാൻ ഒരിക്കലും ഭഗവാന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദം പോലും അവര് ഭഗവാനോട് അപേക്ഷിക്കുന്നില്ല അല്ലെ. അവർക്ക് ഭഗവത് സേവനം ചെയ്യാൻ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവത് സേവനത്തിൽ നിരതരായിരിക്കാനാണ് അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ ഇന്നലെ 5 തരം മുക്തി കണ്ടു. ഏതൊക്കെയാണ്? പിന്നെ നമ്മൾ 12 രസങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. അവതാരികയിലാണെന്ന് തോന്നുന്നത് അല്ലെ. 12 രസം ഏതൊക്കെയാണത്? ആദ്യത്തെ 5 നമുക്കറിയാവുന്നത് ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് 7 രസങ്ങൾ വേറെ പറഞ്ഞു. അതൊക്കെയാണ് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, വിഭത്സം, അത്ഭുതം. ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം. പിന്നെ ഇനി അടുത്തത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. പരിശുദ്ധ സേവനത്തിന്റെ 6 സ്വഭാവ സവിശേഷതകൾ ഏതൊക്കെയാണ്? ആകർഷണി. എന്താണ് അതിന്റെ അർത്ഥം? ഓരോന്നിനും. ക്ലേശാഗ്നി എന്താണ്? മോചനം കിട്ടും. രണ്ടാമത്തെ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. പിന്നെ പരിശുദ്ധ ഒരാളെ സ്വയം അതീന്ദ്രിയാനന്ദത്തിൽ എത്തിക്കുന്നു. അടുത്തത് പരിശുദ്ധമായ വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്നതാണ്. സുദുർലഭ എന്ന് പറഞ്ഞു. അടുത്തത് ശുദ്ധമായ ഭക്തി നിരന്തരമായിരിക്കും, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതാണ് അനന്തരാനന്ദ വിശേഷാത്മ. അടുത്തത് ലാസ്റ്റ് കൃഷ്ണനെ ഭക്തി സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കുന്നത്. എന്താണ് പറയുക? ശ്രീകൃഷ്ണ ആകർഷണി. അത് കൃഷ്ണനെ അതായത് കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കാണ്. പക്ഷെ ഭക്തി സേവനത്തില് എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ ആകർഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന് അതീന്ദ്രിയായിട്ട് ഭഗവാനേക്കാൾ ശക്തി എന്തിനുണ്ട്? ഭക്തിയുടെ സേവനത്തിനുണ്ട്. നമുക്കത് മനസ്സിലാക്കേണ്ടതോടെ എങ്ങനെയാണ്? ഭഗവാനെ ആകർഷിക്കാൻ അത് സാധിക്കാണ്. ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ആകർഷിക്കുന്നതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഭക്തിയുടെ സേവനം അദ്ദേഹത്തെ ആകർഷിക്കാണ് അല്ലെ. ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനേക്കാളും ശക്തി എന്തിനുണ്ട്?
ഭക്തിയുത സേവനത്തിനുണ്ട്. ഭക്തിയുത സേവനത്തിന് ഭഗവാനേക്കാളും ശക്തിയുണ്ട്. കാരണം ഈ ഭക്തിയുത സേവനം ആരുടെ അനുഗ്രഹമാണ്? ആരാണത് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് അത്, കൃഷ്ണന്റെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ഭഗവാൻ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ പറയുന്നത്? ഭഗവാൻ ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ആരെ കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത്? രാധാറാണിയാണ് അല്ലെ ഭഗവാന്റെ. രാധാറാണി തന്നെയാണ് നമ്മൾ എന്ത് പറഞ്ഞ ഈ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത്. നമ്മള് പറഞ്ഞു ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ അതിന്റെ മീനിങ് എന്താണ് പറയുന്നത്? നമ്മള് രാധാറാണിയോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? രാധാറാണിയോട് പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ സേവനത്തില് നമ്മളെയും കൂടി ഉൾപ്പെടുത്തുക, നമുക്കും കൂടി അതിനുള്ള ഒരു അവസരം തരാനായിട്ട് രാധാറാണിയോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭക്തിയുത സേവനത്തിന് നമുക്ക് പറയാം ഭഗവാനേക്കാളും ശക്തിയുണ്ട്. കാരണം അത് കൃഷ്ണന്റെ അന്തരംഗ ശക്തി തന്നെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ പോലും ആകർഷിക്കാനായിട്ട് എന്തിനു സാധിക്കും? ഭക്തിയുത ശുദ്ധമായ പരിശുദ്ധമായ ഭക്തിയുത സേവനം, അതാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം എന്ന് നമുക്കിവിടെ മനസ്സിലായി. ഇനി ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം. അപ്പൊ ഒന്നാമത്തെ നമ്മൾ ഇതിൽ പറഞ്ഞത് ഏതാണ്? ഈ 6 കാര്യങ്ങളിൽ ഫസ്റ്റത്തത് ശുദ്ധമായ ഭക്തിയുത സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിൽ ഒന്നാമത്തെ പോയിന്റ് ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. അപ്പോൾ ചെയ്യുന്ന പാപങ്ങളും മുൻജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമാകും. നമ്മള് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ ഉണ്ടാവും, മുൻജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് എന്തിനു കാരണമാകും? ദുഃഖത്തിന് കാരണമാകുന്നതാണ്. നമ്മള് എപ്പോ ചെയ്താലും പാപങ്ങള് മുൻജന്മത്തിൽ ചെയ്തതാകാം, ചിലപ്പോ ഇപ്പൊ ചെയ്തതായിരിക്കാം. പക്ഷെ എന്താണ്? ആ പാപങ്ങള് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് നമ്മൾ വരും. നമുക്കത് ദുഃഖത്തിന്, അത് എപ്പോഴായാലും നമ്മൾ അത് അനുഭവിച്ചിരിക്കണം. ഇപ്പൊ നമുക്ക് ധൃതരാഷ്ട്ര അന്ധനായിട്ട് ജനിക്കാൻ എന്താ കാരണം? ശരിക്കും കേട്ടിട്ടുണ്ടോ? ധൃതരാഷ്ട്ര 50 വർഷം മുന്നേ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണ് ധൃതരാഷ്ട്ര അന്ധനായിട്ട് ജനിക്കുന്നത്. അതായത് ധൃതരാഷ്ട്ര എന്താ ചെയ്തത്? പക്ഷിയുടെ മൊട്ടെ കുത്തി പൊട്ടിക്കുക, അങ്ങനെ എന്തോ ചെയ്തതാ. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ധൃതരാഷ്ട്ര എന്ത് വന്നത്? ഈ ഒരു പാപം അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. അത് 50 വർഷം എടുത്തു. 50 വർഷം കഴിഞ്ഞിട്ടാണ് ധൃതരാഷ്ട്ര അതിന്റെ ഫലം അനുഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എത്ര വർഷം എത്ര ജന്മം എടുത്താലും നമുക്ക് എന്താണ്? നമ്മൾ ആ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിച്ചിരിക്കും. അപ്പപ്പോ ചെയ്ത പാപങ്ങളായാലും മുൻജന്മങ്ങളിൽ ചെയ്ത പാപത്തായാലും അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചിരിക്കും. ആ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമാകും. പാപകർമ്മങ്ങൾക്ക് പ്രേരകം അജ്ഞതയാണ്. അപ്പൊ പാപങ്ങൾ ചെയ്യാനുള്ള കാരണം എന്താണ്? അജ്ഞതയാണ് അതിന്. പക്ഷെ കുറ്റവിമോചനത്തിന് കാരണമായി അംഗീകരിക്കപ്പെടുന്നില്ല. അജ്ഞത കൊണ്ടാണ് നമ്മൾ പാപങ്ങൾ ചെയ്യാനായിട്ട് കാരണമാകുന്നത്, പ്രേരിപ്പിക്കുന്നത് അജ്ഞതയാണ്. പക്ഷെ ഒരിക്കലും അജ്ഞത എന്തിനാ പറയില്ല, എന്തിന് കാരണമാവില്ല? കുറ്റത്തിന്റെ വിമോചനത്തിന് കാരണമായിട്ട് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അജ്ഞതയാണ് എല്ലാത്തിനും കാരണം. പക്ഷെ കുറ്റവിമോചനത്തിന് കാരണമായിട്ട് അജ്ഞതയെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ ആ ചെയ്ത പാപങ്ങളുടെ ഫലം നമ്മൾ എന്ത് ചെയ്യണം? അനുഭവിച്ച് തന്നെ തീർക്കണം. അപ്പൊ ആ പാപങ്ങളെ 2 തരത്തില് തന്നെ പറയാം നമുക്ക്. ഒന്ന് പാകമായിട്ടുള്ളതും രണ്ടാമത്തത് പാകമാകാത്തതും. അത് പാകമായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ എന്താണ്? നമ്മൾ ചെയ്ത പാകമായ ഫലങ്ങളാണ്. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പാപഫലങ്ങള് അത് പാകമായതുണ്ടാവും, പാകമാവാത്തതും ഉണ്ടാവും. പാകമായ കർമ്മഫലങ്ങൾ ഉണ്ടാകും, പാപഫലങ്ങള് പാകമാകാത്തതുണ്ടാവും. അപ്പൊ പാകമായത് ഹരേഷ്ണ പറഞ്ഞു എന്തെങ്കിലും പ്രഭു? ഇല്ല. അപ്പൊ പാകമായതെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അതിന്റെ ഫലം പാകമായിട്ട് നിൽക്കുക. ഇപ്പൊ നമ്മളൊരു പഴം പഴുത്ത് നിൽക്കണ പോലെ അല്ല, അത് പഴുത്തു, ഇനി അത് എന്താണ്? അത് നമ്മളിപ്പോ അനുഭവിക്കുക. ഇനി പാകമാവാതിരിക്കുന്നുണ്ട് അവിടെ, അതിന്റെ നമുക്ക് എന്താണ് വരുന്നത്? അത് പഴുക്കുമ്പോ നമുക്കത് അനുഭവിക്കേണ്ടത്. അതിപ്പോ നാളെ കുറച്ച് കഴിയുമ്പോൾ നമുക്കത്
പാകമായ രീതിയിൽ വരും. അപ്പൊ നമ്മൾ അത് അനുഭവിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കും. അത് ചിലത് പാകമായതാകാം, ചിലത് പാകമാവാത്തത്. പാകമായതെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ വർത്തമാന കാലത്തില് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് പാകമായിട്ടുള്ളത്. പാകമാകാത്തത് നമുക്കിനി അനുഭവിക്കാനിരിക്കുന്നതാണ് എന്ത് പാകമാവാതെ. നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ അനുഭവിക്കാനിരിക്കുകയാണ്. പാകമായ പാപകർമ്മങ്ങൾ വർത്തമാന കാലത്തിൽ നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് നിദാനമായവയാണ്. പാകമാകാത്ത പാപകർമ്മ ഫലങ്ങൾ ഇതുവരെ അനുഭവിക്കാത്തതും ഇനി അനുഭവിക്കാനിരിക്കുന്നതുമായ കഷ്ടപ്പാടുകൾക്ക് അടിസ്ഥാനമായി നമ്മിൽ നാം സംഭരിച്ചു വെക്കുന്നതാണ്. അപ്പൊ അത് നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് പാകമാവാത്തോണ്ട് അത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് നമ്മള്. എന്തിന്? നമുക്ക് നാളെ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ആ പാപകർമ്മങ്ങൾ നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല, അത് അനുഭവിക്കാനായിട്ട് അതെന്താണ് സംഭരിച്ചു വെച്ചിരിക്കുന്നതാണത്. അത് പാകമാകുമ്പോ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളത് അനുഭവിക്കേണ്ടതായിട്ട് വരും. കൃഷ്ണാവബോധം കൊണ്ട് ഇവയൊക്കെ അറുതി വരും. അപ്പൊ നമുക്ക് ഇതിനൊക്കെ അറുതി വരുത്താൻ എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണാവബോധം കൊണ്ട് നമുക്ക് സാധിക്കാം. കത്തി ജ്വലിക്കുന്ന അഗ്നി കൊടുക്കുന്ന ഇന്ധനമെല്ലാം നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്ന പോലെ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷം കൊണ്ട് എരിച്ചു കളയാനുള്ള ശക്തി ഭക്തിയുടെ സേവനം കൊണ്ട് കഴിയുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ പറഞ്ഞത് ക്ലേശാഗ്നി എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താ പറഞ്ഞത്? ഈ എപ്രകാരമാണോ കത്തിജ്വലിക്കുന്ന അഗ്നിയിലേക്ക് കൊടുക്കുന്ന ഇന്ധനം നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്നത് പോലെ ഈ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷം കൊണ്ട് എരിച്ചു കളയാനുള്ള ശക്തി എന്തിനുണ്ട്? ഈ ഭക്തിയുടെ സേവനത്തിനുണ്ട്. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മുടെ ഈ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇതുവരെ ഒന്ന് പറയാം. മാതാജി അതൊന്ന് വായിക്കാവോ? ഫസ്റ്റത്തെ പാരഗ്രാഫ്, ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് തന്നെ ശരണം പ്രാപിക്കാൻ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. അങ്ങനെ ശരണം പ്രാപിക്കുന്നവരെ സർവ്വപാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുമെന്ന് ശ്രീലരൂപ ഗോസ്വാമി പറയുന്നു. അപ്പോൾ ചെയ്യുന്ന പാപങ്ങളും മുൻജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമായി തീരുന്നു. പൊതുവെ പറഞ്ഞാൽ അജ്ഞതയാണ് പാപകർമ്മങ്ങൾക്ക് പ്രേരകം. പക്ഷേ അജ്ഞത കുറ്റവിമോചനത്തിന് കാരണമായി അംഗീകരിക്കപ്പെടുകയില്ല. പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു തന്നെ തീരണം. പാപകർമ്മങ്ങൾ 2 തരത്തിലാണ്, പാകമായതും പാകമാകാത്തതും. വർത്തമാനകാലത്തിൽ നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് നിദാനമായവയാണ് പാകമായ പാപകർമ്മങ്ങൾ. ഇതുവരെ അനുഭവിക്കാത്തതും ഇനി അനുഭവിക്കാനിരിക്കുന്നതുമായ കഷ്ടപ്പാടുകൾക്ക് അടിസ്ഥാനമായി നമ്മിൽ നാം സംഭരിച്ചു വെച്ചിരിക്കുന്നവയാണ് പാകമാകാത്ത പാപകർമ്മങ്ങൾ. ഉദാഹരണമായി, ഒരു ക്രിമിനൽ കുറ്റവാളി ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ലെന്നിരിക്കട്ടെ. തെളിവുകൾ ലഭ്യമാകുന്ന നിമിഷത്തിൽ അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നു തീർച്ച. അതുപോലെ നമ്മുടെ പല പാപകർമ്മങ്ങൾക്കും ശിക്ഷ അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. പാകം വന്ന പാപകർമ്മങ്ങളുടെ ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇങ്ങനെ പാപകർമ്മങ്ങളുടെ പരമ്പര തന്നെയുണ്ട്. അവയ്ക്കോരോന്നിനും തക്കതായ ദുഃഖങ്ങളും ഈ പാപകർമ്മങ്ങൾ കാരണം ബദ്ധാത്മാക്കൾ നിരവധി ജന്മം കഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ അനുഭവിക്കുന്നത് ഗതകാലത്തെ പാപകർമ്മങ്ങളുടെ ഫലമാണ്. ഒപ്പം ഈ ജന്മത്തിൽ വരും ജന്മങ്ങളിലെ കഷ്ടപ്പാടുകൾക്കായി പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നവരുമുണ്ട്. മാറാരോഗം, നിരന്തരമായ നിയമവ്യവഹാരം, ഹീന കുടുംബങ്ങളിൽ ജനിക്കൽ, വിദ്യാവിഹീനത, വൈരുദ്ധ്യം എന്നിവയൊക്കെ പാകമായ പാപകർമ്മങ്ങളുടെ ഫലമാണ്. ഇങ്ങനെ കഴിഞ്ഞകാല ജന്മ പാപകർമ്മങ്ങളുടെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ. ഇപ്പോൾ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ നാം കൃഷ്ണാവബോധം കൈക്കൊള്ളുകയാണെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഇവയ്ക്കൊക്കെ അറുതി വരും. ഇതിന് തെളിവായി രൂപഗോസ്വാമി ശ്രീമദ് ഭാഗവതം 11, 14, 19 ഉദ്ധരിക്കുന്നു. ഉദ്ധവർക്ക് നൽകുന്ന ഉപദേശത്തിലാണ് കൃഷ്ണൻ ഇതും പറയുന്നത്. എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷ നേരം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് എനിക്ക് ചെയ്യുന്ന ഭക്തിയുത സേവനം. എന്ന് വെച്ചാൽ കത്തിജ്വലിക്കുന്ന അഗ്നി കൊടുക്കുന്ന ഇന്ധനമെല്ലാം നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്നത് പോലെ പാപകർമ്മങ്ങളാവുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷ നേരം കൊണ്ട് എരിച്ചു കളയാനുള്ള ശക്തി കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയുത സേവനത്തിന് കഴിയുമെന്ന് അർത്ഥം.
ഉദാഹരണത്തിന് ഗീതയിൽ യുദ്ധം ചെയ്യുന്നത് പാപപ്രവൃത്തിയാണെന്ന് അർജുനൻ കരുതി. എന്നാൽ കൃഷ്ണൻ തന്റെ നിയോഗം കൊണ്ട് അർജുനനെ യുദ്ധരംഗത്ത് പ്രവർത്തിപ്പിച്ചു. അതിന്റെ ഫലമായി യുദ്ധം ചെയ്യുക എന്നത് ഭക്തിയുത സേവനമാവുകയും ചെയ്തു. അർജുനനിൽ പാപത്തിന്റെ കറ പറ്റിയുമില്ല. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനത്തില് നമ്മള് ഇപ്പൊ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മളിപ്പോ പാകമായത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പാകമാകാത്തത് നമ്മൾ എന്താണ് പറഞ്ഞത്, അത് അനുഭവിക്കാനിരിക്കുന്നതാണ് അല്ലേ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മോചനം നമുക്ക് എങ്ങനെ കിട്ടാൻ സാധിക്കുന്നത്? നമുക്ക് അത് അഗ്നിയിൽ എരിച്ചു കളയുന്ന പോലെ അതിനെ ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും പറഞ്ഞു? ഭക്തിയുടെ സേവനത്തിന്റെ സാധിക്കുന്നു. ഈ ജന്മത്തില് വരും ജന്മങ്ങളിലെ കഷ്ടപ്പാടുകളാണ് നമ്മളിപ്പോ അനുഭവിക്കുന്നത്. അതിലിപ്പോ നമ്മൾ പറഞ്ഞത് മാറോരോഗം, നിരന്തരമായിട്ടുള്ള നിയമവ്യവഹാരം, ഹീന കുടുംബങ്ങളിൽ ജനിക്കുക, വിദ്യാവിഹീനത, വൈരുദ്ധ്യം, ഇതൊക്കെ പാകമായിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലമാണ്. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. പിന്നെ അതിനൊരു ഉദാഹരണം ഇവിടെ പറഞ്ഞ എന്താണ്, ഒരു ക്രിമിനൽ കുറ്റവാളി ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല എന്നിരിക്കട്ടെ, തെളിവുകൾ ലഭ്യമാകുന്ന നിമിഷത്തിൽ അയാൾ അറസ്റ്റ് ചെയ്യും. അതുവരെ അയാൾ എങ്ങനെയാണ്, അയാള് കുറ്റവാളി അല്ലാത്ത. പക്ഷെ എപ്പോഴാണോ തെളിവ് കിട്ടുന്നത് അപ്പൊ അയാൾ പിടിക്കും. അതേപോലെ തന്നെ നമ്മള് ആ ഒരു സമയമാകുമ്പോ, അതായത് ആ പാകമാകുമ്പോ അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചിരിക്കേണ്ടതാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് എതിലൂടെ സാധിക്കും? നമ്മള് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്കത് സാധിക്കുമെന്ന്. കാരണം ഭക്തിയുടെ സേവനത്തിന് ഈ പാപങ്ങളെ എരിച്ചു കളയാനുള്ള കഴിവുണ്ട്. അതിന് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-19 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 14-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശത്തിലാണ് അത് പറയുന്നത്. പ്രിയപ്പെട്ട ഉദ്ധവരെ, എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷം കൊണ്ട് എരിച്ചു കളയാനായിട്ട് കഴിവുള്ള കത്തിച്ചലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് എനിക്കായി ചെയ്യുന്ന ഭക്തിയുടെ സേവനം എന്ന് ഭഗവാൻ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണിത്. 11-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 19-ാം ശ്ലോകത്തില് എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷം നേരം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തിച്ചൊലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് എനിക്കായി ചെയ്യുന്ന ഭക്തിയുടെ സേവനം എന്ന്. അതുകൊണ്ട് നമുക്ക് എന്താണ് സാധിക്കുന്നത്? ഈ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ ഈ പാപങ്ങളെ എരിച്ചു കളയാനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തോടുള്ള ഭക്തിയുടെ സേവനത്തിന് അത് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ തന്നെ യുദ്ധം അർജുനൻ ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത് ശരിക്കും എന്താണ് പറയുമ്പോ പാപപ്രവൃത്തിയാണെന്നാണ് ഗീതയിൽ യുദ്ധം ചെയ്യുന്നത് പാപപ്രവൃത്തിയാണെന്ന് അർജുനൻ കരുതി. പക്ഷെ ഭഗവാന്റെ പറയുന്നതനുസരിച്ച് ഭഗവാന്റെ നിയോഗമായിരുന്നത് അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അത് നമ്മൾ ചെയ്യുക. അപ്പൊ അവിടെ എന്തായിട്ട് മാറണത്? ഭക്തിയുടെ സേവനമായിട്ട് ചെയ്യുന്നത് എന്തല്ല പാപത്തിന്റെ, അതിന് കറയില്ല. കാരണം ഭഗവാൻ ധർമ്മത്തു സാക്ഷാൽ ഭഗവത് പ്രണീത് എന്ന് പറഞ്ഞ ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം എന്ന് പറയുന്നത്. ഇതുവരെ മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇനി അടുത്ത ഭാഗം, പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ 4 തരത്തിലാണ് പാപകർമ്മങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങൾ. എന്താണ് പറഞ്ഞത് ഇവിടെ? പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന 4 തരത്തിലുള്ള ഫലങ്ങൾ പത്മപുരാണത്തിൽ പറയുന്നതാണിത്. ഒന്ന് ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല. രണ്ടാമത്തത് വിത്തായിട്ട് കിടക്കാണ്, വിത്തായിട്ട് അവിടെ കിടക്കാണ്. മൂന്നാമത്തത് പാകമായി കഴിഞ്ഞത്, അപ്പൊ നമ്മളത് ഇപ്പൊ അനുഭവിക്കാനാണ്. നാലാമത്തത് മിക്കവാറും പാകമായി. ഇനി അടുത്തത് അതായിരിക്കില്ല, മിക്കവാറും പാകമായതാണ് ഇനി അനുഭവിക്കാനുണ്ടാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവ നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ്. അപ്പൊ ഇവിടെ 4 തരത്തില് പാപകർമ്മങ്ങൾ 4 തരത്തില് പറയാം. ഒന്ന് ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല, അതെത്താനായിട്ട് സമയമെടുക്കും. മറ്റേത് വിത്തായിട്ട് കിടക്കുന്നുള്ളത്, വിത്തായിട്ടുള്ളൂ, ഇനി അത് മുളച്ചു വരണം അല്ലെ. ഇപ്പൊ രണ്ടാമത്തത്. മൂന്നാമത്തത് പാകമായി കഴിഞ്ഞെങ്കിൽ നമ്മളത് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ നാലാമത്തത് മിക്കവാറും പാകമായിട്ടുണ്ട്. അപ്പൊ മിക്കവാറും പാകമായതെന്ന് പറഞ്ഞാല് നമ്മൾ ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ് എന്ത്? മിക്കവാറും പാകമായിട്ടുള്ളത്. വിത്തായിട്ട് കിടക്കുന്നത്
ഇപ്പൊ നമ്മൾ അനുഭവിച്ചിട്ടില്ല. ഫലപ്രാപ്തിയിൽ എത്താത്തത് നമ്മൾ അനുഭവിച്ചിട്ടില്ല. പാകമായി കഴിഞ്ഞത് ഇപ്പൊ നമ്മൾ അനുഭവിച്ചു. മിക്കവാറും പാകമായത് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ 4 തരത്തില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പാപകർമ്മങ്ങളെ പറയാനായിട്ട് സാധിക്കും. ഈ പാപങ്ങളുടെ കാരണം എന്താണ്? അവിദ്യയാണ്. കാരണം അജ്ഞാനം കൊണ്ടാണ് നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യണേ. പക്ഷെ അതിനെ നമുക്ക് എന്തായിട്ട് പറയാൻ സാധിക്കില്ല. അതിനൊരു അത് കുറ്റവിമോചനമായിട്ട് നമുക്ക് അതിനെ കരുതാനായിട്ട് സാധിക്കില്ല. ഈ പാപകർമ്മങ്ങള് നമ്മൾ ചെയ്താല് അതിന്റെ പാപങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. ഒരു 4 തരത്തില് ഫലങ്ങളെ നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണത്? ഒന്ന് ഫലപ്രാപ്തിയിലെത്താത്തത്, ഒന്ന് വിത്തായി കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, പിന്നെ മിക്കവാറും പാകമായത്. ഇതിനെ പറയുന്നത് ബുക്കില് പറയുന്നില്ല. അത് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ, വിത്തായിട്ട് കിടക്കുന്നത്. ജസ്റ്റ് അതൊന്ന് പറഞ്ഞുതരാം. അതായത് ഇവിടെ പറയുന്നത് പാപം 2 തരം നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ കാരണത്തിൽ ഒന്ന് കൂടം എന്ന് പറയാം. ഒന്ന് കൂടം എന്ന് പറഞ്ഞാല് കൂടം നമ്മളെ ബുക്കിൽ പറയുന്നുണ്ട്. ഒരു മിനിറ്റ്. മിക്കവാറും പാകമായതെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവ നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ് മിക്കവാറും പാകമായത് എന്ന് പറയുന്നത്. ഹൃദയത്തിന്റെ ഉള്ളിനുള്ളിൽ പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞു കിടക്കുന്നവയാണ് വിത്തായി കിടക്കുന്നത്. അപ്പൊ വിത്തായി കിടക്കുന്നത് എങ്ങനെയാണ്? അത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്നതായ പാപപൂർണമായ നമ്മുടെ പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തില് അടിഞ്ഞു കിടക്കുന്നതാണ് എന്ത്? ഇപ്പൊ വിത്തായിട്ട് കിടക്കുന്നത്. വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ എന്നാണ് സംസ്കൃതത്തിലെ കൂടം എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. മുളയ്ക്കാൻ തുടങ്ങുന്നവയാണ് പാകമാകാത്തവ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അതിനെ കൂടം എന്ന് പറയും. കൂടം എന്ന പദം പറയുന്ന സംസ്കൃതത്തിൽ പറയുന്നതാണ് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ. അപ്പൊ അത് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ എന്നാണ് സംസ്കൃത പദത്തിലെ കൂടം. സംസ്കൃതത്തിൽ കൂടം എന്നാണ് അതിനെ പറയുന്നത്. അത്രേ ഇവിടെ ബുക്കിൽ പറയുന്നുള്ളൂ. പാപ സ്വഭാവം നമ്മൾ അതിൽ പാപം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 തരത്തിലുണ്ടാവും. അപ്പൊ അത് ഒന്ന് പ്രാരാബ്ദം എന്ന് പറയാം, രണ്ടാമത്തത് അപ്രാരാബ്ദം എന്ന് പറയാനായിട്ട് സാധിക്കും. പ്രാരാബ്ധ കർമ്മം, അപ്രാരാബ്ധ കർമ്മം. അപ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാല് പാപം ചെയ്ത് ഫലം കിട്ടി തുടങ്ങിയിട്ടില്ല നമുക്ക്. അതിനാണ് അപ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പാപം ചെയ്തു, പക്ഷെ നമുക്ക് അതിന്റെ ഫലം കിട്ടിയിട്ടില്ല. അതിനെ നമുക്ക് അപ്രാരാബ്ധം എന്ന് പറയാം. പ്രാരാബ്ധം എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് പ്രാരാബ്ധം എന്ന് പറയുന്നത്. പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞു, പക്ഷെ അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചിട്ടില്ല. അതാണ് അപ്രാരാബ്ധം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ പാപങ്ങൾ ചെയ്യാൻ കാരണം നമ്മൾ പറഞ്ഞ എന്താണ്? അവിദ്യയാണ് നമുക്കത് കാരണം. അവിദ്യ കൊണ്ട് ഭൗതികമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങള് ചെയ്തു പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ പാപങ്ങൾ ചെയ്യുമ്പോ എന്തുണ്ടാകും? പാപങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. കാരണം അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുമല്ലോ. അവിദ്യ കാരണം കൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പാപങ്ങൾ ചെയ്യുന്നത്. ആ പാപങ്ങളുടെ ഫലമായിട്ട് നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ ക്ലേശങ്ങള് നമുക്ക് പറയാം ഇത് ഈ 4 തരത്തില് നമുക്ക് എന്തിനെ പറയാം? ക്ലേശങ്ങളല്ല, പാപങ്ങൾ. ഈ പാപങ്ങളെ 4 തരത്തില് പറയാം. ഒന്ന് വിത്തായിട്ടുള്ളത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്, ഫലപ്രാപ്തിയിൽ എത്താത്തത്. ഒന്നാമത്തെ ഇതില് ഒരെണ്ണത്തിന് നമ്മൾ എന്നിവിടെ പറയുന്ന കൂടം എന്ന് പറയുന്നത് സംസ്കൃതത്തിലെ കൂടം എന്ന ശബ്ദം കൊണ്ട് അർത്ഥാക്കുന്നത് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത്. വിത്തായിട്ട് കിടക്കുന്നതിനെ നമ്മൾ എന്ത് പറയാണ്? എന്ന പേര് കൂടി ഇതില് പറയുന്നത്. ബുക്കിൽ അത്രേ പറയുന്നുള്ളൂ. കൂടം എന്ന ശബ്ദം കൊണ്ട് അർത്ഥാക്കുന്നത്. പിന്നെ വേറെ നമ്മൾ കൂടം, അതാ കേൾക്കാത്തത്. അതാണ് കൂടം. ഡിസ്റ്റർബ് ഉണ്ടോ വോയിസ്? ഇല്ല. എനിക്ക് വിത്തായി കിടക്കുന്നത്. ശരി മാതാജി.
ഇനി നമ്മൾ പറഞ്ഞു പാപം ചെയ്തു കഴിഞ്ഞാല് അതെന്താ, എന്ത് കർമ്മമായി? അത് അപ്രാരാബ്ധമായി. പ്രാരാബ്ധ കർമ്മം, അപ്രാരാബ്ധ കർമ്മം, നമുക്ക് അതിനെ രണ്ടായിട്ട് പറയാം. ഒന്ന് എങ്ങനെയാണ്? പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാല് നമ്മള് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് പ്രാരാബ്ധ കർമ്മം. അപ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളതിപ്പോ അനുഭവിച്ചിട്ടില്ല, ഫലം കിട്ടി തുടങ്ങിയിട്ടില്ല. അതിന്റെ നമ്മൾ ചെയ്തു കഴിഞ്ഞു, പ്രവൃത്തി നമ്മൾ ചെയ്തു കഴിഞ്ഞു, പക്ഷെ നമ്മൾ അതിന്റെ ഫലം അനുഭവിച്ചിട്ടില്ല. അത് വെയിറ്റിംഗ് സ്റ്റേജിലാണ് നമുക്ക്. ഇനി അത് വരാനിരിക്കുന്നതാണ്. അതിനെ നമുക്ക് എന്ത് പറയാം? അപ്രാരാബ്ധ കർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ട് തരത്തില് നമുക്ക് ഇതിനെ പറയാം. പാപങ്ങൾ, ഒന്ന് പ്രാരാബ്ധവും ഒന്ന് അപ്രാരാബ്ധവും. പ്രാരാബ്ധം എന്ന് പറഞ്ഞാല് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അപ്രാരാബ്ധം എന്ന് പറഞ്ഞാല് നമുക്കിനി അനുഭവിക്കാനായിട്ട് നമ്മളത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഇനി നമുക്കത് അനുഭവിക്കാനുള്ളതാണ് അപ്രാരാബ്ധം എന്ന് പറയുന്നത്. ഹൃദയത്തിന്റെ ഉള്ളിനുള്ളിൽ പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞു കിടക്കുന്നവയാണ് വിത്തായി കിടക്കുന്നത്. അപ്പൊ ഹൃദയത്തില്, ഉള്ളിന്റെ ഉള്ളില് പാപപൂർണമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ രൂപത്തില് അടിഞ്ഞു കിടക്കുന്നതാണ് എന്ത്? വിത്തായിട്ട് കിടക്കുന്ന എന്ന് പറയുന്നത്. അപ്പൊ ഈ 4 എണ്ണത്തില് വിത്തായി കിടക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളില് പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞു കിടക്കുന്നതാണത്. മുളയ്ക്കാൻ തുടങ്ങാത്തവയാണ് പാകമാകാത്തവ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് എന്താണ്? അത് തുടങ്ങിയിട്ടില്ല, മുളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല, അതാണ് പാകമാകാത്തത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പാപപ്രവർത്തികളുടെ വളർച്ചയും ഫലപ്രാപ്തിയും തടയാനുള്ള പ്രായോഗിക കുത്തിവയ്പ്പാണ് കൃഷ്ണാവബോധത്തിൽ നിരതമാകുക എന്ന സരളമായ മാർഗം. അപ്പൊ ഈ പാപപ്രവർത്തികളുടെ വളർച്ചയും ഫലപ്രാപ്തിയും തടയാൻ അതിന് നമുക്ക് എന്തിലൂടെയാണ് സാധിക്കുന്നത്? ഈ കൃഷ്ണാവബോധത്തിൽ നിരതരായ മാത്രമാണ് നമുക്കത് സാധിക്കുക, അല്ലാതെ നമുക്കത് സാധിക്കില്ല. നമ്മൾ ചെയ്യുന്ന ആ കർമ്മം, പാപം ചെയ്യാനായിട്ട് കാരണം നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ ഇല്ലാതാക്കണം. എങ്കിൽ അതെങ്ങനെയാ നമുക്ക് സാധിക്കുക? കൃഷ്ണാവബോധത്തിൽ നിരതരായ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ. അതാണ് അതിന് ഏറ്റവും സരളമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. വൈദികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ എന്നിവ കൊണ്ടൊക്കെ താൽക്കാലികമായി പാപഫലങ്ങൾ ഒഴിവാക്കാം എന്നേയുള്ളൂ. അടുത്ത നിമിഷം തന്നെ അയാൾ പാപകർമ്മത്തിൽ ഏർപ്പെടും. ഇപ്പൊ നമ്മള് വൈദികമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് താൽക്കാലികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പാപഫലങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും, ഒഴിവാക്കാനായിട്ട് സാധിക്കും. പക്ഷെ വീണ്ടും നമ്മൾ എന്ത് തന്നെ ചെയ്യും? നമ്മൾ വീണ്ടും പാപം തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത് യാതൊരു കാര്യമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് തന്നെ നമ്മൾ ആഗ്രഹങ്ങളാണ് നമ്മൾ അവിടെ ഒഴിവാക്കേണ്ടത്. അപ്പൊ അതിന് നമ്മള് കൃഷ്ണാവബോധത്തില് നിരതരാകുക എന്ന് മാത്രമേ നമുക്ക് അതിന് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാതെ നമുക്കതിന് വേറൊരു മാർഗം നമുക്കില്ല. മിഥ്യാഭിമാനം മനുഷ്യനെ ഭൗതിക അസ്തിത്വവുമായി കെട്ടിവരിഞ്ഞു നിർത്തുന്നു. മിഥ്യാഭിമാനത്തിൽ നിന്നും ഒപ്പം ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തി നേടാൻ കൃഷ്ണാവബോധത്തിൽ സദാ ഏർപ്പെടുക എന്നതാണ് ഓരോരുത്തരുടെയും പവിത്രമായ ധർമ്മം. അപ്പോ എല്ലാവരും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് കൃഷ്ണാവബോധത്തില് സദാ ഏർപ്പെടുക എന്നതാണ് നമുക്ക് ചെയ്യേണ്ട ഒരു പവിത്രമായിട്ടുള്ള ധർമ്മം. കാരണം മിഥ്യാഭിമാനം നമ്മൾ എന്താണ്? ഈ ഭൗതിക അസ്തിത്വവുമായി കെട്ടിവരിഞ്ഞു നിർത്താണ് ചെയ്യുന്നത്. നമ്മളെ മിഥ്യയായിട്ടുള്ള ആ മിഥ്യാഭിമാനം നമ്മുടെ ഭൗതിക അസ്തിത്വമായി കെട്ടിവരിഞ്ഞു നിർത്തുന്നു. മിഥ്യാഭിമാനത്തിൽ നിന്നും ഒപ്പം അതുപോലെ തന്നെ ഭൗതിക പ്രവർത്തികളിൽ നിന്നും മുക്തി നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കൃഷ്ണാവബോധത്തില് നമ്മൾ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അതിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലാണ് നമുക്ക് ഈ മിഥ്യാഭിമാനത്തിൽ നിന്നും ഭൗതികമായിട്ടുള്ള അസ്തിത്വം, അതിൽ ഭൗതികമായിട്ടുള്ള ആസക്തി, അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? കൃഷ്ണാവബോധവുമായിട്ട് കൂടുതല് ബന്ധപ്പെട്ടിരിക്കണം. സദാ നമ്മൾ അതിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലാണ് നമുക്കത് സാധിക്കുന്നത്. അടുത്തതാണ് മാതാജി. ഇതിൽ ഇത്തിരി കൂടി വായിക്കാം നമുക്ക്. അടുത്ത പാരഗ്രാഫ് അത് വേണ്ട മാതാജി. അടുത്ത പാരഗ്രാഫ് വിട്ടിട്ട് പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ തൊട്ട് വായിക്കാം. എത്രാമത്തെ പേജാ മാതാജി? ഇതിലെന്നെ 7ാമത്തെ പേജില് ഫസ്റ്റ് പാരഗ്രാഫ്. ഏത് പേജില്? 7 അതിൽ തന്നെ.
പാപകർമ്മങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളാ വായിക്കണ്ട്. അതന്നെ പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ 4 തരത്തിലുണ്ടെന്ന് പത്മപുരാണം പറയുന്നു. 1 ഫലപ്രാപ്തിയിൽ എത്താത്തത്, 2 വിത്തായിട്ട് കിടക്കുന്നത്, 3 പാകമായി കഴിഞ്ഞത്, 4 മിക്കവാറും പാകമായത്. ഭഗവാൻ വിഷ്ണുവിൽ ആത്മാർപ്പണം ചെയ്ത് പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ കാര്യത്തിൽ ഇവ 4 നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായി തീരുമെന്നും പറയുന്നുണ്ട്. മിക്കവാറും പാകമായത് എന്ന് വിശേഷിക്കപ്പെടുന്നവ നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ്. ഹൃദയത്തിന്റെ ഉള്ളിനുള്ളിൽ പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞു കിടക്കുന്നവയാണ് വിത്തായി കിടക്കുന്നവ. വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ എന്നാണ് സംസ്കൃതത്തിലെ കൂടം എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. മുളയ്ക്കാൻ തുടങ്ങാത്തവയാണ് പാകമാകാത്തവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൗതിക മാലിന്യങ്ങൾ അതിസൂക്ഷ്മങ്ങളാണെന്ന് സൂചിപ്പിക്കുകയാണ് പത്മപുരാണം ഇവിടെ ചെയ്യുന്നത്. അതിന്റെ മുളപൊട്ടൽ, ഫലപ്രാപ്തി, പരിണത ഫലങ്ങൾ, കഷ്ടപ്പാടുകളുടെ രൂപത്തിൽ മനുഷ്യൻ അവയെ അനുഭവിക്കുന്ന രീതി എന്നിവയെല്ലാം ഒരു മഹാശൃംഖലയുടെ ഭാഗങ്ങളാണ്. രോഗം ബാധിക്കുമ്പോൾ അതിന്റെ കാരണം കണ്ടുപിടിക്കാനോ അതിന്റെ ഉൽപ്പത്തി എവിടെയാണെന്നോ എങ്ങനെ പൂർണ്ണ ദിശയിൽ എത്തുന്നുവെന്നോ പറയുക പ്രയാസമാണല്ലോ. രോഗം കൊണ്ടുള്ള കഷ്ടപ്പാട് പെട്ടെന്ന് പൊട്ടി വീഴുന്നതല്ലെന്ന് തീർച്ച. അതിന് കുറച്ചു സമയമെടുക്കും. രോഗബാധ തടയുന്നതിനായി ഡോക്ടർമാർ പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നു. അതുപോലെ പാപപ്രവൃത്തികളുടെ വളർച്ചയും ഫലപ്രാപ്തിയും തടയാനുള്ള പ്രായോഗിക കുത്തിവയ്പ്പാണ് കൃഷ്ണാവബോധത്തിൽ നിരതമാകുക എന്ന സരളമായ മാർഗം. ഈ സന്ദർഭത്തിലാണ് ശുകദേവ ഗോസ്വാമി അജാമിളിന്റെ കഥ പറയുന്നത്. ശ്രീമദ് ഭാഗവതം 6:2-17. ധർമ്മനിഷ്ഠനായ ബ്രാഹ്മണനായിട്ടാണ് അജാമിളിന്റെ ജീവിതത്തിന്റെ തുടക്കം. പക്ഷേ യൗവനത്തിൽ അദ്ദേഹം ഒരു വേശ്യയുമായി ബന്ധപ്പെട്ട് പാപിയായി. എന്നാൽ അയാളുടെ ഹീനമായ ഈ ജീവിതത്തിന്റെ അവസാനം ഇത്രയേറെ പാപവൃത്തികൾ കുമിഞ്ഞു കൂട്ടിയിട്ടും നാരായണ കൃഷ്ണ എന്ന ഒറ്റ വിളി കൊണ്ട് മോക്ഷം പ്രാപിച്ചു. തപസ്, ധർമ്മം, ദാനം തുടങ്ങിയവ പാപഫലങ്ങളെ ചെറുക്കാൻ സഹായിക്കുമെന്ന് ശുകദേവ ഗോസ്വാമി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപപൂർണമായ അഭിലാഷങ്ങളുടെ വിത്തുകൾ നീക്കിക്കളയാൻ ഇവയൊന്നും സഹായകമല്ല. അതാണല്ലോ അജമാളിന്റെ കഥ ഉദാഹരിക്കുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ പാപത്തിന്റെ വിത്തുകളെ നശിപ്പിക്കാനാകൂ. മഹാമന്ത്രം അഥവാ ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുക മാത്രമേ വേണ്ടൂ. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. ഭക്തിയുത സേവനത്തിന്റെ മാർഗം സ്വീകരിക്കാത്തിടത്തോളം കാലം പാപപ്രവൃത്തികളുടെ കറ 100% കഴുകിക്കളയാനാവില്ല. വൈദികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, തപസ് എന്നിവ കൊണ്ടൊക്കെ താൽക്കാലികമായി പാപഫലങ്ങൾ ഒഴിവാക്കാമെന്നേ ഉള്ളൂ. അടുത്ത നിമിഷം തന്നെ അയാൾ പാപകർമ്മത്തിൽ ഏർപ്പെടും. അതിരുകടന്ന സംഭോഗത്തിന്റെ ഫലമായി ലൈംഗിക രോഗം പിടിപെട്ടയാൾക്ക് കഠിന വേദനയുൾക്കൊള്ളുന്ന ചികിത്സ വേണ്ടിവരും. താൽക്കാലികമായി അയാൾക്ക് സുഖമാവുകയും ചെയ്യും. എന്നാൽ സ്ത്രീ വിഷയത്തിലുള്ള ആസക്തി മനസ്സിൽ നിന്നും പറിച്ചെറിയാൻ കഴിയാത്തതിന്റെ ഫലമായി അയാൾ വീണ്ടും രോഗത്തിന് വിധേയനാകും. എന്നാൽ ലൈംഗികാസക്തിയുടെ ഗർഹണീയത ബോധ്യമാകാത്തിടത്തോളം കാലം കഷ്ടപ്പാടിൽ നിന്ന് അയാൾക്ക് മുക്തിയില്ല. ഇതുപോലെ വേദങ്ങൾ നിർദ്ദേശിക്കുന്ന തപോനുഷ്ഠാനങ്ങളും ദാനധർമ്മങ്ങളും മറ്റും പാപവൃത്തിയിൽ ഏർപ്പെടുന്നതിൽ നിന്ന് താൽക്കാലികമായി തടയാൻ സാധിച്ചേക്കാം. പക്ഷേ ഹൃദയം ശുദ്ധമാകാത്തിടത്തോളം കാലം വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. മറ്റൊരുദാഹരണം ശ്രീമദ് ഭാഗവതം ചൂണ്ടിക്കാണിക്കുന്നത് ആനയുടെ കാര്യമാണ്. ആന നിത്യവും തടാകത്തിലിറങ്ങി സുഖമായി കുളിക്കുന്നുണ്ട്. തുടർന്ന് കരക്ക് കയറിയാൽ ആദ്യം ചെയ്യുന്നത് പൊടിവാരി ദേഹത്തിടുകയാണ്. കൃഷ്ണാവബോധമില്ലാത്ത ആളിന്, ആ വഴിക്ക് പരിശീലനം ലഭിക്കാത്ത ആൾക്ക് പാപവൃത്തിക്കുള്ള ആഗ്രഹത്തിൽ നിന്നും പൂർണ്ണമായും മോചനമില്ല. യോഗസാധനകളോ ദാർശനികാഭ്യൂഹങ്ങളോ സമകാല പ്രവർത്തനങ്ങളോ ഒന്നും പാപപൂർണങ്ങളായ വിത്തുകളിൽ നിന്നുള്ള മോചനം ഉറപ്പാക്കുന്നില്ല. ഭക്തിയുത സേവനത്തിൽ നിരതരാകുക മാത്രമേ രക്ഷയ്ക്ക് മാർഗമുള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ ഇപ്പൊ നമ്മള് പറഞ്ഞത് എന്താണ്? പാപത്തിന്റെ 4
തരത്തിലുള്ള കർമ്മങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങൾ 4 തരത്തില്. ഒന്ന് നമ്മൾ പറഞ്ഞു ഫലപ്രാപ്തിയിലെത്താത്തത്, രണ്ടാമത്തത് വിത്തായിട്ട് കിടക്കുന്നത്, മൂന്ന് പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. അപ്പൊ നമ്മളിത് എന്തായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കും, നമ്മള് അനുഭവിക്കേണ്ടതായിട്ട് അനുഭവിക്കുന്നുള്ളത് ഉറപ്പ് നമുക്ക് മനസ്സിലായില്ലേ. അതില് പാകമായിട്ടുള്ളത് നമ്മളിപ്പോ മിക്കവാറും പാകമായി കഴിഞ്ഞതാണ് ഇപ്പൊ നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് എന്ത് മനസ്സിലായി, നമ്മൾ ഈ ദുരിതങ്ങൾ, നമുക്ക് വരുന്ന ദുരിതങ്ങളൊക്കെ നമ്മൾ ചെയ്ത ഈ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് രോഗം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിയമവ്യവഹാരങ്ങൾ, ഹീനമായ കുടുംബങ്ങളിൽ ജനിക്കുക, വിദ്യാവിഹീനത, വൈരുദ്ധ്യം, ഇതൊക്കെ എന്താണ് നമ്മൾ പാകമായിട്ടുള്ള കർമ്മത്തിന്റെ ഫലങ്ങളാണ് നമ്മൾ കണ്ടു. പിന്നെ ഇതിലെന്താ പറഞ്ഞത്, ഇതിനെല്ലാത്തിനും നമുക്ക് ഒരു വഴി എന്താ പറഞ്ഞത്, ഇതിന് മോചനം കൃഷ്ണാവതാരത്തിൽ നിരതരാകുക എന്നുള്ളതാണ് നമുക്ക് ഇതിന് പറഞ്ഞിരിക്കുന്ന മോചനം. പിന്നെ ശുകദേവ ഗോസ്വാമി അജാമിളന്റെ കഥ പറയുന്നുണ്ട് ഭാഗവതത്തില് 6-ാം സ്കന്ധം 2-ാം അധ്യായം 17-ാമത്തെ ശ്ലോകത്തില്. ബ്രാഹ്മണനായിട്ട് ജന്മമെടുത്തു, പക്ഷെ അതിനുശേഷം പിന്നെന്താണ് അതിനുശേഷം പാപപ്രവർത്തികളിൽ ഏർപ്പെട്ടു. പിന്നെ ഭഗവാന്റെ നാമം വിളിച്ചുകൊണ്ട് മോക്ഷം ലഭിച്ചു എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ആ പാപഫലങ്ങളെ ചെറുക്കാനായിട്ട് സഹായിക്കുമെന്ന് ശുകദേവ ഗോസ്വാമിയുടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കുറച്ചും കൂടി നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, പെട്ടെന്ന് നമുക്കത് സംഭവിക്കുന്നില്ല അജാമിളനും. അതിനുശേഷം മനസ്സിലായതിനു ശേഷം ഹരിദ്വാറിൽ പോയിട്ട് ഭക്തിരസ സേവനം ചെയ്ത് ഇരുന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നത്, അവിടെയും അദ്ദേഹത്തിന് മോചനം കിട്ടുന്നത്. പിന്നെ അതിന് ഒരു ഉദാഹരണം, പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറഞ്ഞത്, അല്ലാതെ നമ്മൾ കുറെ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട് നമ്മളെ താൽക്കാലികമായിട്ട് ഇതിനൊക്കെ മോചനം കിട്ടാനായിട്ട് അല്ലെ. നമ്മൾ എന്താ പറയുന്നത്, കുറെ ദാനം കൊടുക്കുക, തപസ് ചെയ്യുക, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എന്താണ്, സ്ഥിരമായിട്ടുള്ള മോചനം നമുക്ക് കിട്ടുന്നില്ല. അതിൽ നിന്നെല്ലാം താൽക്കാലികമായിട്ടുള്ളൊരു എന്താ പറയാ ആ ഫലങ്ങളിലും മോചനം മാത്രമേ ഉള്ളൂ. അതായത് വൈദികമായ അനുഷ്ഠാനങ്ങൾ, ദാനകർമ്മങ്ങൾ, തപസ്, ഇതൊക്കെ അനുഷ്ഠിക്കൊണ്ട് താൽക്കാലികമായിട്ട് നമുക്കൊരു ചെറിയൊരു എന്താ പറയാ ആശ്വാസം എന്ന് പറയില്ല, ആശ്വാസം നൽകുക. സ്ഥിരമായിട്ട് നമുക്ക് ഇതിൽ നിന്നുള്ളൊരു മോചനം കിട്ടുന്നില്ല. കാരണം നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എന്തിലേക്ക് തന്നെ തിരിയണത്, പാപപ്രവർത്തികളിലേക്ക് തന്നെ തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, അതിനൊരു ഉദാഹരണം, ആന തടാകത്തിൽ ഇറങ്ങി കുളിച്ചു കഴിഞ്ഞാല് കരയ്ക്ക് കയറിയിട്ട് ആദ്യം ചെയ്യുന്നതാണ് വീണ്ടും മണ്ണ് വാരി ദേഹത്തിടുക. അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന പാപപ്രവർത്തികൾ. നമ്മളെ ആഗ്രഹങ്ങൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും അതിനനുസരിച്ച് ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ പാപപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതില് എന്നുള്ള മോചനം എന്ന് പറയുന്നത്, സ്ഥിരമായ സ്ഥായിയായ മോചനം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനത്തിൽ നിരതരാകുക എന്നുള്ളതാണ് ഇതിന് രക്ഷ. അല്ലാതെ നമുക്ക് വേറൊരു മാർഗം ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത്രയാണ് നമ്മുടെ ഒന്നാമത്തെ സെക്ഷൻ. ഏതായിരുന്നു? ശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം നേരുന്നു. അപ്പൊ അതില് ഒന്ന് നമ്മൾ പറഞ്ഞു, അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്ന് മോചനം കിട്ടും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങള് നമ്മൾ പറഞ്ഞു 4 പാപങ്ങളെ തിരിച്ചിട്ടുണ്ട്. പാപത്തിന്റെ ഫലങ്ങൾ 4 തരത്തില്. ഒന്ന് ഫലപ്രാപ്തിയിലെത്താത്തത്, പത്മപുരാണത്തിൽ പറയുന്നതാണത്. പിന്നെ വിത്തായിട്ട് കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. അതില് ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എങ്ങനെയുള്ളതാണെന്ന് പറഞ്ഞു, പാകമായി കഴിഞ്ഞതും മിക്കവാറും പാകമായതാണ് ഇപ്പൊ നമ്മള് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ നമുക്ക് ചെറുക്കാനായിട്ട്, ഇല്ലാതാക്കാനായിട്ട്, അല്ലെങ്കിൽ എരിച്ചു കളയാൻ എന്തുകൊണ്ട് സാധിക്കും, ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞു. നമ്മൾ ഈ ദുഃഖത്തിന് കാരണം എന്താണെന്ന് പറഞ്ഞു, അജ്ഞതയാണ് കാരണം. ആ അജ്ഞത കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങൾക്ക് പ്രേരിക്കുന്നത് അജ്ഞതയാണ്. പക്ഷെ അജ്ഞത ഒരിക്കലും കുറ്റവിമോചനത്തിന് കാരണമായിട്ട് അംഗീകരിക്കാനും നമുക്ക് സാധിക്കില്ല. അപ്പൊ അത് മനസ്സിലായി. പിന്നെ വേറെ നമ്മൾ ഇന്ന് ഇതിൽ പറഞ്ഞത്, ഭഗവാൻ പറയുന്നുണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധവരോട് പറയുന്നൊരു ശ്ലോകം ഉണ്ട്. എന്താണ് പറയുന്നത് അതില്, ഉദ്ധവർ എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷം കൊണ്ട് എരിച്ചു കളയാനായിട്ട് കഴിവുള്ള അഗ്നിയെ പോലെ, കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഭക്തിയുടെ സേവനങ്ങൾ എന്ന് ഭഗവാൻ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്.
പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ബ്രാഹ്മണനായിട്ടോ ചണ്ടാളനായിട്ടോ ജനിക്കുന്നത് പൂർവ്വകർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ഏതിലാണോ ജന്മം കിട്ടുന്നത്, ചിലപ്പോൾ ബ്രാഹ്മണനായിട്ടായിരിക്കാം, ചണ്ടാളനായിട്ടായിരിക്കാം, ഏതിൽ ജന്മം എടുക്കുന്നത് നമ്മൾ ചെയ്ത പൂർവ്വകർമ്മത്തിന്റെ ഫലമായിട്ടാണ് ജന്മം എടുക്കുന്നത്. ചണ്ടാളനായിട്ട് പിറക്കുന്നതെങ്കിൽ പൂർവ്വകർമ്മങ്ങൾ പാപഭൂയിഷ്ടമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ അയാൾക്ക് പോലും ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട്, അതായത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടോ അത് ഹരകൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ആ നിമിഷം അയാൾക്ക് എന്ത് സാധിക്കും? യജ്ഞാധികാരിയായിട്ട് തീരാനായിട്ട് സാധിക്കും. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഭഗവാന്റെ നാമം എന്ന് പറയാം നമുക്ക്. എന്ന് വെച്ചാൽ അയാളുടെ പാപകർമ്മങ്ങളുടെ കറ ആ നിമിഷം ഇല്ലാതാകുന്നു എന്നർത്ഥം. അപ്പൊ ഒരു ചണ്ടാളനായിട്ട് ജന്മം കിട്ടുന്നതും ബ്രാഹ്മണനായിട്ട് ജന്മം കിട്ടുന്നതൊക്കെ എങ്ങനെയാണ്? നമ്മൾ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് പാപകർമ്മങ്ങൾ. അപ്പൊ അത് പാകമായിട്ടുള്ളത് നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ആരായിട്ട് ജന്മം എടുക്കാണ്? അത് ആ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കഴിഞ്ഞോടെ. ഇപ്പൊ നമ്മളൊരു മനുഷ്യ ജന്മത്തിൽ നമ്മൾ ഇതേപോലെ പാപകർമ്മങ്ങൾ ചെയ്തു, ആ പാപത്തിന്റെ ഫലം പാകമായപ്പോ നമ്മൾ അടുത്തൊരു ജന്മം നമ്മളൊരു മൃഗമായിട്ട് ജന്മം കിട്ടിക്കഴിഞ്ഞാൽ എന്തായി? അതവിടെ നമ്മളത് കഴിഞ്ഞോടെ. കാരണം ആ പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിച്ചു അല്ലെ. അപ്പൊ ഫുള്ള് കഴിഞ്ഞു. പിന്നെ അപ്പൊ അടുത്ത ജന്മം നമുക്ക് എന്ത് കിട്ടാം? വീണ്ടും നമുക്ക് നല്ലൊരു ജന്മം നമുക്ക് കിട്ടാം. കാരണം ആ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിച്ചു. മൃഗമായിട്ടോ അല്ലെങ്കിൽ പക്ഷിയായിട്ടോ വൃക്ഷമായിട്ടോ എന്തെങ്കിലും ജന്മം എടുത്തു കഴിഞ്ഞാൽ അത് അനുഭവിച്ച് അവിടെ കഴിഞ്ഞു. പിന്നെ അവിടെ ബാലൻസ് ഇല്ല. പിന്നെ നമുക്ക് വീണ്ടും അടുത്തൊരു ജന്മം നമുക്ക് കിട്ടാം. പിന്നെ നമ്മൾ ചെയ്യുന്ന ഇതേപോലെ തന്നെ പാപം അനുസരിച്ച് നമുക്ക് വരും. പിന്നെ എന്തായാലും പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കും. അതിനില്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും എന്ന് പറയുന്നു? ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. അത് എരിച്ചു കളയാനായിട്ട്, അഗ്നിക്ക് എരിച്ചു കളയാൻ സാധിക്കുന്നത് പോലെ അത് കളയാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മിഥ്യാഭിമാനം മനുഷ്യനെ ഭൗതിക അസ്തിത്വവുമായി കെട്ടിവരിഞ്ഞു നിർത്തുന്നു. മിഥ്യാഭിമാനത്തിൽ നിന്നും ഒപ്പം ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തി നേടാൻ കൃഷ്ണാവബോധത്തിൽ സദാ ഏർപ്പെടുക എന്നത് ഓരോരുത്തരുടെയും പവിത്രമായ ധർമ്മമാണ്. ഇത് നമ്മൾ വായിച്ചത് അല്ലെ. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിനെ ലോകത്തെ മുഴുവൻ ആകർഷിക്കാനും കൃഷ്ണാവബോധത്തിൽ ഓരോരുത്തർക്കും ആനന്ദം അനുഭവിക്കാനും സാധിക്കും. മനുഷ്യവർഗത്തിന് പുറമെ വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും അവർ ആനന്ദം നൽകുന്നു. കാരണം അവയും ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ നമ്മൾ പോയിന്റ് എന്താ പറഞ്ഞത്? പരിശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കം, അതായത് ശുഭത എന്ന് പറഞ്ഞത് അല്ലെ. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്, ശുഭത. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് സർവ മംഗളകരമായിട്ടുള്ളതാണെന്ന് പറയാണ്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് യഥാർത്ഥ മംഗളം ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും പ്രവർത്തനങ്ങളാണ്. അപ്പൊ മംഗളകരം എന്നതിന് ശ്രീല രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥമായിട്ടുള്ള മംഗളം എന്ന് പറയുന്നത് എന്താണ്? ലോക സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും ഇന്നുണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സുഖം ഉണ്ടാവട്ടെ അല്ലെ ഭൗതിക ലോകത്തിൽ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത് ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ, അതാണ് യഥാർത്ഥത്തിലുള്ള മംഗളം. അതായത് നമ്മുടെ മാത്രം സന്തോഷം, നമ്മുടെ മാത്രം സുഖമല്ല പറയുന്നത്, ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് എന്ത് പറഞ്ഞ മംഗളകരം എന്ന് പറയണം. സർവ മംഗളകരമായിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അപ്പൊ സർവ മംഗളകരമാണ് എന്ന് പറയാനായിട്ട് അത് നമ്മുടെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഈ സർവ മംഗളകരം എന്ന് പറയുന്നത്. മനുഷ്യവർഗത്തിന് മാത്രമല്ല വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും ആനന്ദം നൽകുന്നുണ്ട്. കാരണം അവയും ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ചണ്ഡീരവനത്തിൽ സങ്കീർത്ത പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിനായി മധ്യഭാരതത്തിലെ ചാരീഖണ്ഡ വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു ഇതിനൊരു പ്രയോഗ മാതൃക കാണിച്ചു തരുന്നുണ്ട്. അതായത് മധ്യഭാരതത്തിലെ ചാരീഖണ്ഡ വനാന്തരത്തിലൂടെ ചൈതന്യ മഹാപ്രഭു പോകുമ്പോ എങ്ങനെ പറയണത്? കടുവ, ആന, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളൊക്കെ തന്നെ
അതിൻ്റെതായ രീതിയിൽ നൃത്തം ചെയ്ത് ഹരേ കൃഷ്ണ മന്ത്രം പാടി അദ്ദേഹത്തെ അനുഗമിച്ചു എന്നാ പറയുന്നത്. അപ്പൊ മധ്യഭാരതത്തിലെ ചാരീഖണ്ഡ വനാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു ഇതിനൊരു പ്രയോഗ മാതൃക കാണിച്ചു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി കടുവ, ആന, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളൊക്കെ തന്നെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നൃത്തം ചെയ്ത് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന പറഞ്ഞ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ നാമം ചൊല്ലി നൃത്തം ചെയ്ത് പോകുമ്പോൾ ഈ പറഞ്ഞ കാട്ടുമൃഗങ്ങൾ പോലും എന്താണ് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നൃത്തം ചെയ്ത് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. അതായത് അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എല്ലാവരെയും ആകർഷിക്കാനായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവർക്കും അത് എല്ലാവരും ആകർഷിക്കുന്നതാണ് പറയാ. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ ലോകത്തിന് ഏറ്റവും മഹത്തായ സേവനമാണ് നൽകുന്നത്. അവർ ലോകത്തിന് മുഴുവൻ സന്തോഷം അരുളി ചെയ്യുന്നു. മനുഷ്യവർഗത്തിനു മാത്രമല്ല വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും അത് ആനന്ദം നൽകുന്നു. കാരണം അവയും ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്ന് പത്മപുരാണത്തില് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നത്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ചാരീഖണ്ഡ വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞത് നമ്മള്. ഇനി അടുത്തത് അത് കൃഷ്ണാവബോധത്തിൽ ഇപ്പൊ രണ്ടാമത്തേല് അത്രയാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് പരിശുദ്ധ ഭക്തിയുടെ സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അപ്പൊ അതിൽ നമുക്ക് എന്താ മനസ്സിലായത്? എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണെന്ന് പറയുമ്പോ കൃഷ്ണാബോധം സർവ്വമംഗളകരമാണ്, എല്ലാത്തിന്റെ തുടക്കമാണെന്ന് പറയുമ്പോ ഹരേ കൃഷ്ണ മംഗളകരമാണ്. അത് രൂപഗോസ്വാമി പറയുന്നുണ്ട്. ആ മംഗളകരം എന്ന് പറയുന്നത് യഥാർത്ഥ മംഗളം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മാത്രം മംഗളല്ല പറയുന്നത്, ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനം അതില് വരുന്നുണ്ട് അല്ലെ. അപ്പൊ അത് പത്മപുരാണത്തിലും പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞു? ലോകത്തിന് മഹത്തായ സേവനമാണ് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ചെയ്യുന്നത്. ആ വ്യക്തി ചെയ്യുന്നത് ലോകത്തിന് തന്നെ മഹത്തായ ഒരു സേവനമാണ് ചെയ്യുന്നത്. മുഴുവൻ ജനങ്ങളെയും സന്തോഷിപ്പിക്കുന്നത് മാത്രമല്ല, മനുഷ്യവർഗത്തിന് മാത്രമല്ല, അത് വൃക്ഷലതാദികളെയും മൃഗങ്ങൾക്കും കൂടി ആനന്ദം നൽകുന്നതാണ് എന്ന് പറയുന്നുണ്ട് പത്മപുരാണത്തില്. അപ്പോ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിനായിട്ട് ഈ ചാരീഖണ്ഡ വനത്തിലൂടെ ചൈതന്യ മഹാപ്രഭു സഞ്ചരിക്കുമ്പോ അതിലൊരു മാതൃക നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. കടുവ, ആന മൃഗങ്ങളടക്കം എന്ത് പറഞ്ഞു? ഹരേ കൃഷ്ണ അതിൻ്റെതായ രീതിയിൽ നൃത്തം ചെയ്ത് അതിനെ ഭഗവാനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ മാത്രമല്ല, കൃഷ്ണാവബോധത്തിൽ മുഴുകി ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ദേവന്മാരുടേതായിട്ടുള്ള എല്ലാ സദ്ഗുണങ്ങളും കൈവരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവരും കാപട്യമില്ലാത്തവർക്ക് ദേവന്മാരുടേതായ എല്ലാ സദ്ഗുണങ്ങളും നേടാനായിട്ട് കഴിയും എന്ന് ശ്രീമദ് ഭാഗവതത്തില് 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. ശുകദേവ ഗോസ്വാമി പറയുന്നതാണിത്. കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവരും കാപട്യവും ഇല്ലാത്തവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടാൻ കഴിയും. ഭക്തന്റെ പ്രോന്നതമായ കൃഷ്ണാവബോധം മൂലം ദേവന്മാർ പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ ആ ഒരു ക്വാളിറ്റി അത് കാണുമ്പോ, കാരണം ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ്? ഭക്തരുടെ ഹൃദയത്തിലാണ്. അപ്പൊ ദേവന്മാർക്ക് പോലും എന്താണ്? ആ ഭക്തന്റെ കൂടെ കഴിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണിത് എന്ന് ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്. മൂന്നാമത്തതില് രണ്ടാമത്തെ പോയിന്റിലെ കൃഷ്ണാവബോധം സർവ മംഗളകരം എന്നതില് പറയുന്നത്.
ഇനി അടുത്തത് മൂന്നാമത്തത് അതൊരാളെ സ്വയം അതീന്ദ്രിയ തലത്തിലേക്ക് ഉയർത്തുന്നത്, അതായത് കൃഷ്ണാവതാരത്തിലെ സുഖം. അതാണ് മൂന്നാമത്തത്, കൃഷ്ണാവതാരത്തിലെ സുഖം. അത് എത്രയുണ്ട്? അതുകൂടി എടുത്തോട്ടെ, പറ്റുമോ? ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. സമയം 8:45 അല്ലേ? 4:45. പിന്നെ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അത് നാളേക്ക് എടുക്കാം. അപ്പൊ ഇന്ന് നമ്മൾ 2 എണ്ണമാണ് ആ പോയിന്റ് പഠിച്ചത്. ഇതില് മെയിൻ ആയിട്ട് പറഞ്ഞതിന്റെ 2 പോയിന്റ്. ഒന്നാമത്തെ ശുദ്ധമായ ഭക്തിയുടെ സേവനം, എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന്. നമ്മൾ ഈ പറഞ്ഞ 6 പോയിന്റിന് ഓരോന്നോരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാണ്. നമ്മൾ പറഞ്ഞില്ലേ അതിന്റെ സവിശേഷതകൾ 6 എണ്ണം നമ്മൾ പറഞ്ഞു. ക്ലേശാഗ്നി, ക്ഷുഭത, മോക്ഷ, ലഘുക്തക്, പിന്നെ എന്താണ് പിന്നെ സുദുർലഭ, സാദരാനന്ദ, വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷണ. ഈ 6 എണ്ണം ഇനി ഓരോന്നോരോന്നത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാണ് ഇവിടെ. അപ്പൊ അതിലിപ്പോ ആദ്യത്തെ 2 എണ്ണം നമ്മൾ കണ്ടതെന്ന്. ഒന്നാമത്തത് പറഞ്ഞു എല്ലാ മോചനം നമുക്ക് കിട്ടുന്നു അല്ലെ, ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടുന്നു എന്ന് പറഞ്ഞു, അതായത് ക്ലേശാഗ്നി. രണ്ടാമത്തത് സർവ്വമംഗളകരമാണെന്ന് കണ്ടു. ആ 2 പോയിന്റ് നമ്മൾ പഠിച്ചുള്ളൂ. അതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ അതിൽ മനസ്സിലാക്കി. ഹരേ കൃഷ്ണ, പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായി മാതാജി. ഇതിപ്പോ ഈ 6 പോയിന്റും ഈ 1-ാമത്തെ അധ്യായത്തിൽ തന്നെയാണ് വരുന്നതല്ല? ആ, 1-ാമത്തെ അധ്യായത്തിൽ തന്നെയാണ്. 1-ാമത്തെ അധ്യായത്തില് തന്നെ ഈ 6 പോയിന്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ശരി. അപ്പൊ നമുക്ക് ഇനി എന്നാ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ അതില് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ക്വസ്റ്റ്യൻ എവിടെയാണ്? ക്വസ്റ്റ്യൻ കണ്ട് ഒട്ടും നോക്കിയിട്ടില്ലല്ലോ ക്വസ്റ്റ്യൻ? ഇല്ല. കൊറേ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ അതില്. 25 ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്നാമത്തത് ശ്രീമദ് ഭാഗവതത്തിൽ 3-ാം സ്കന്ധം 29-ാം ശ്ലോകം 12, 13 ശ്ലോകങ്ങളിൽ കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശം നമ്മൾ ഇന്നലെ കണ്ടിരുന്നത് അല്ലെ. കപിലദേവൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശം എന്തായിരുന്നു? ഭക്തർ ഭഗവത്ധാമത്തിൽ പോലും ആഗ്രഹിക്കുന്നില്ല, മോക്ഷത്തെ പോലും ആഗ്രഹിക്കുന്നില്ല, ഭക്തിയുടെ സേവനം മാത്രം ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ സേവനം മാത്രമാണ് ഒരു ശുദ്ധഭക്തൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ ധാമത്തിൽ ഭഗവാന്റെ ഒപ്പം കഴിയാനുള്ള അനുവാദം പോലും ആ വ്യക്തി അപേക്ഷിക്കുന്നില്ല. വേറെ ആകെ ഒരേ ഒരു സേവനം, ഭഗവാന്റെ സേവനത്തിന് മാത്രമുള്ള, ഭഗവാന്റെ സേവനത്തിനുള്ള അവസരത്തിന് മാത്രമാണ് പറയുന്നത് അല്ലെ. വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 29-ാം അധ്യായം 12, 13 ശ്ലോകത്തില് 5 തരം മുക്തികൾ ഏതൊക്കെയായിരുന്നു? മുക്തി 5 തരം. സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം അല്ലെ. 5 തരത്തിലുള്ള ഭഗവാൻ. ഫസ്റ്റ് സായുജ്യം ഭഗവാനിൽ ലയിക്കുക, സായുജ്യം. ഭഗവാന്റെ രൂപം കിട്ടുന്നത് സാരൂപ്യം. ഭഗവാന്റെ ധാമത്തിൽ കഴിയുന്നത് സാമീപ്യം. പിന്നെ ഭഗവാന്റെ സഹചാരിയായിട്ട് ഭഗവാന്റെ ആ ലോകത്തിൽ വസിക്കാൻ സാധിക്കുന്നത് സാലോക്യം. പിന്നെ സർവ്വസമൃദ്ധികളും അനുഭവിക്കാൻ കഴിയുന്നത് സാഷ്ട്യം. അങ്ങനെ 5 തരം മുക്തി നമ്മൾ പറഞ്ഞു. ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകള്. 6 സവിശേഷതകൾ ഏതൊക്കെയാണ്? ക്ലേശാഗ്നി, ശുഭത, ചന്ദ്രാനന്ദ, വിശേഷാത്മ, സുദുർലഭ, പിന്നെ ഏതാണ് ഒരെണ്ണം? ശ്രീകൃഷ്ണ ആകർഷണി. 6 അല്ലേ? അത് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം കേട്ടോ. ഇതില് ക്വസ്റ്റ്യൻ ആൻസർ എക്സാം എന്ന് വെച്ചാല് റിട്ടേൺ എക്സാം നമ്മളെ 1 വേർഡ് ക്വസ്റ്റ്യൻ അല്ല, ശരിക്കും പഠിച്ചെഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ എക്സാം വരുന്നത്. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ 25 ക്വസ്റ്റ്യൻ പറഞ്ഞില്ലേ, അതേപോലെ ഇപ്പൊ 18 അധ്യായമല്ല നമുക്കുള്ളത്. അപ്പൊ ആദ്യത്തെ 8 അധ്യായം കഴിഞ്ഞിട്ട് നമ്മൾ എക്സാം എടുക്കും, കുറച്ച് അധ്യായം എടുത്തിട്ട്. അപ്പൊ അതിൽ നിന്ന് കുറെ ക്വസ്റ്റ്യൻ വരും. അപ്പൊ 50-60 ക്വസ്റ്റ്യൻ ഒക്കെ വരും എല്ലാം കൂടി വരുമ്പോ. അതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു 20-25 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതിൽ നിന്നായിരിക്കും പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ഇടുക എക്സാമിന്. ക്ലിയർ ആയോ?
10 ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിലൊരു 25 തരും പഠിക്കാനായിട്ട്. 25 10 ചോദിക്കുന്നത്. അതായത് അപ്പൊ അതില് നമ്മൾ ക്ലാസ് എടുക്കുമ്പോ കുറെ ക്വസ്റ്റ്യൻസ് ഈ ബുക്ക് കവർ നമ്മൾ പറഞ്ഞില്ലേ, ബുക്ക് കവർ ചെയ്യേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടാവും. പക്ഷെ എന്നിട്ട് അതിലിപ്പോ നമ്മളിപ്പോ ഇതിൽ 5 തരം മുക്തി, പിന്നെ ഭക്തി സേവനത്തിന്റെ സവിശേഷതകൾ, അതൊക്കെ നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പൊ അതേപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്ട്രാ പറഞ്ഞു തരും ക്വസ്റ്റ്യൻസ്. അതൊരു 25 നമ്മൾ പറഞ്ഞു തരും. ഇപ്പൊ 8 അധ്യായത്തിലോ എത്ര അധ്യായം എനിക്ക് ഓർമ്മയില്ല, 6 അധ്യായം എടുത്തെന്ന് ഓർമ്മയില്ല. അപ്പൊ അങ്ങനെ വെച്ചിട്ട് തരും. അപ്പൊ അതില് 25 ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ 10 ചോദിക്കുള്ളൂ. പക്ഷെ ആ 25 നമുക്ക് പഠിച്ചാൽ എഴുതാൻ കിട്ടാം. അതായത് 1 വേർഡ് ക്വസ്റ്റ്യൻ ഒക്കെ കഴിഞ്ഞു പോയി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി നമുക്ക് നമ്മള് മേപ്പട്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ എന്തായാലും. അപ്പൊ അതിനനുസരിച്ച് നമ്മളും വളരെ ആണോ മാതാജി, അതോ വിവരിച്ചെഴുതണോ? വിവരിച്ചെഴുതണം. അതാണ് പറഞ്ഞത്, വിവരിച്ചെഴുതണം എന്ന്. ഒറ്റ വാക്കല്ല. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷതകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 പോയിന്റ് നമ്മൾ എഴുതണ്ടേ. അപ്പൊ ആ 6 പോയിന്റ് നമുക്ക് അറിയണം, അപ്പൊ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. പിന്നെ മുക്തി വരുന്നുണ്ട്, പിന്നെ സിദ്ധികൾ വരുന്നുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ വരുമ്പോ അതൊക്കെ നമ്മള് പിന്നെ ബേസിക് ആയിട്ട് നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ജനറൽ ആയിട്ട് കുറെ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ക്വസ്റ്റ്യൻ ഇടുന്നുണ്ടാവുക. അതില് പോയിന്റ് എഴുതിയാൽ മതി, അതിൽ വിവരിക്കേണ്ട ആവശ്യമില്ല. പോയിന്റ് എഴുതുന്നതാണെങ്കിൽ പോയിന്റ് എഴുതാം, അല്ലെങ്കിൽ വിവരിക്കേണ്ടതാണെങ്കിൽ ചിലത് വിവരിക്കേണ്ടതുണ്ടാവും. അപ്പൊ അത് നമ്മള് എഴുതേണ്ടി വരും. അങ്ങനത്തെ കേട്ടോ. നമ്മള് പേപ്പറിൽ എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യാ അതോ ഗൂഗിൾ ഫോം അങ്ങനെ എന്തെങ്കിലും ആണോ? ഗൂഗിൾ ഫോം പക്ഷെ എല്ലാവർക്കും പറ്റുന്നില്ല മാതാജി, സെന്റൻസ് പെട്ടാനായിട്ട്. പേപ്പറിൽ എഴുതിയിട്ട് അയക്കാണ് ചെയ്യേണ്ടത് വരുന്നത്. നോക്കട്ടെ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഉള്ളിൽ പിന്നെ കുറച്ച് പേരുള്ളത് കൊണ്ട് കുഴപ്പമില്ല, ഇതേപോലെ തന്നെ ചെയ്യാം. നോക്കി എഴുതിയിട്ട് എല്ലാ പാപകർമ്മങ്ങൾക്കും പ്രേരകം എന്താണ്? അജ്ഞതയാണ്. എല്ലാ തരത്തിലുള്ള പാപകർമ്മങ്ങൾക്കും പ്രേരകം എന്താണ്? അജ്ഞത. 2 തരത്തിലുള്ള പാപകർമ്മങ്ങൾ ഏതെല്ലാമാണ്? പാകമായതും പാകമാകാതെ. അതിന് പ്രാരാബ്ധം അപ്രാരാബ്ധം എന്ന് പറയാം നമുക്ക്. പാകമായതും പാകമാകാത്തത് 2 തരത്തിലാണുള്ളത്. ഒന്ന് പാകമായത്, പാകമാകാത്തത്. നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? അനുഭവിക്കാത്തതും അനുഭവിക്കാതിരിക്കുന്നതും ബാക്കിയിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് പ്രാരാബ്ധം. അനുഭവിക്കാൻ ഇനി ബാക്കിയിരിക്കുന്നത് അത് നമുക്ക് തുടങ്ങിയിട്ടില്ല, വെയിറ്റിംഗിലാണ്. അത് അപ്രാരാബ്ധം. 2 തരത്തിലുള്ള കർമ്മങ്ങൾ. ഇത്തരം പാപകർമ്മങ്ങൾക്ക് അറുതി വരുത്താൻ എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം കൊണ്ട് പാപകർമ്മങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. എന്തുകൊണ്ട്? സേവനം, കൃഷ്ണാവബോധം കൊണ്ട്. സേവനത്തിലൂടെ നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെയാണ് നമുക്ക് ഇതിനൊക്കെ അറിഞ്ഞു വരുത്താനായിട്ട് സാധിക്കുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? എരിച്ചു കളയുന്നത് പോലെ, നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്നത് പോലെ പാപകർമ്മങ്ങളെ ചാമ്പലാക്കുന്നു, ഇല്ലാതാക്കാനായിട്ട് ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. അത് ഭാഗവതത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് തന്നെ പറയാം നമുക്കത്. അതായത് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 19 ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുന്നതാണത്. അതാണ് കാരണം നമ്മളിത് പറയുമ്പോ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് നമുക്കിത് ഭാഗവതത്തിൽ പറയുന്നതാണ്. ഭഗവാൻ പറയുന്നതാണ്, അത് ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷ നേരം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള അഗ്നി ജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഭക്തിയുടെ സേവനം. ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനം അഗ്നിക്ക് തുല്യമാണെന്ന്, എരിച്ചു കളയാൻ കഴിവുള്ള അഗ്നിക്ക് തുല്യമാണെന്ന് ഭഗവാൻ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ് അത് കേട്ടോ. അപ്പൊ അത് അങ്ങനെ കോട്ടിട്ട് എഴുതി വെച്ചോളൂ. അപ്പൊ പിന്നെ നമുക്ക് ഇത് നമ്മുടെ ഭാഗവതത്തിലുണ്ടോ? മലയാളം ഭാഗവതത്തിലുള്ളതാണ്. ഭാഗവതത്തിലെ അതിലെ ശ്ലോക നമ്പർ പറയുന്നത്. ഒന്നുകൂടി പറയാ ശ്ലോക നമ്പർ. 11, 14, 19.
ഇതില് ഫുള്ള് അധ്യായം എത്രയാ പറഞ്ഞത് മാതാജി? 11-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 19-ാമത്തെ ശ്ലോകം. 19 അല്ലേ? 19-ാമത്തെ ശ്ലോകം അല്ലേ? 19. പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന 4 ഫലങ്ങൾ ഏതൊക്കെയാണ്? മിക്കവാറും പാകമായത്. ഫലപ്രാപ്തിയിൽ എത്താത്തത്, വിത്തായി കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. താൽക്കാലികമായ പാപഫലങ്ങൾ. അടുത്തത്, താൽക്കാലികമായി പാപഫലങ്ങൾ ഒഴിവാക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തിൽ നിരതരായാൽ മാത്രമേ. താൽക്കാലികമായിട്ട് ദാനകർമ്മങ്ങളിലൂടെയോ ആണ്. അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ലേ? വൈദികമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ, നമ്മൾ വേദശാസ്ത്രങ്ങൾ പറയുന്ന പോലെ വൈദിക അനുഷ്ഠാനങ്ങള്, ദാനധർമ്മങ്ങള്, തപസ്, ഇതിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? താൽക്കാലികമായിട്ട് നമുക്ക് പാപഫലങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. താൽക്കാലികമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യും. ദാനധർമ്മങ്ങളിലൂടെയും തപസ്സിലൂടെയും പിന്നെന്താ ഒന്നുകൂടെ ഉണ്ടല്ലോ, വൈദിക അനുഷ്ഠാനങ്ങളിലൂടെയും. വൈദികാനുഷ്ഠാനങ്ങൾ. ഇതെന്തുവാ മാതാജി? അടുത്തത് എടുത്തിട്ടില്ല തോന്നുന്നുണ്ട് അല്ലെ? അടുത്തത് ഏതാണ്? കൃഷ്ണാവ് ഇല്ലല്ലോ, അത് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഇല്ല, പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടില്ലാത്തതാണ്. അത് പറഞ്ഞിട്ടില്ല. ഇല്ല 3 തരം സുഖങ്ങൾ സുഖങ്ങൾ നമ്മൾ എടുത്തില്ലല്ലോ. 3 തരം സുഖങ്ങൾ: ഭൗതികാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ എഴുതി വെച്ചു. സ്ലൈഡ് എടുത്ത് വെച്ചു കൊടുക്കാൻ സ്ലൈഡ് എടുത്ത് വെച്ചു. അതുകൊണ്ടാ മാതാജി അത് എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരെണ്ണം കൂടി പറയുന്നുണ്ട്, ഒരു പാരഗ്രാഫും കൂടി ഉണ്ട്, ഒന്ന് വായിക്കാം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത അതറിയി നോക്കട്ടെ. മിഥ്യാഭിമാനത്തിന്റെ ദൃഢബന്ധനത്തിന് അടിസ്ഥാനം അജ്ഞതയാണ്. സ്വന്തം വ്യക്തിത്വത്തെ കുറിച്ച് അജ്ഞനായിരിക്കുന്നിടത്തോളം കാലം ഒരാളുടെ പ്രവർത്തികൾ മുഴുവനും തെറ്റായി പോകാനേ വഴിയുള്ളൂ. അതിന്റെ ഫലമായി ഭൗതിക മാലിന്യങ്ങളുടെ ഊരാക്കുടുക്കിൽ പെട്ടുപോവുകയും ചെയ്യും. ഈ അജ്ഞതയെ നശിപ്പിക്കാൻ കൃഷ്ണാവബോധത്തിന് കഴിയും. പത്മപുരാണം പറയുന്നു, കൃഷ്ണാവബോധത്തോടെയുള്ള ശുദ്ധമായ ഭക്തിയുടെ സേവനമാണ് ഏറ്റവും വലിയ ജ്ഞാനം. ആ ജ്ഞാനം ഉണ്ടാകുമ്പോൾ അത് കത്തിപ്പടരുന്ന ഒരു കാട്ടുതീ പോലെ അശുഭകരമായ ആഗ്രഹ സർപ്പങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുകയും ചെയ്യും. കാട്ടുതീ ഉണ്ടാകുമ്പോൾ അതിന്റെ ജ്വാല കാട്ടിലെ എല്ലാ സർപ്പങ്ങളെയും കൊല്ലുമല്ലോ. മണ്ണിൽ അസംഖ്യം പാമ്പുകളുണ്ട്. തീ കത്തിപ്പടരുമ്പോൾ അത് ഉണങ്ങിയ ഇലകളിലും പടർപ്പുകളിലും കടന്നു പിടിക്കും. അതോടെ പാമ്പുകളുടെ നാശവും തുടങ്ങും. നാൽക്കാലികൾക്കു തീയില്ലാത്ത പ്രദേശത്തേക്ക് പാഞ്ഞു പോകാം. കുറഞ്ഞ പക്ഷം ഓടിപ്പോകാനുള്ള ശ്രമമെങ്കിലും നടത്താം. പക്ഷെ സർപ്പങ്ങളുടെ സ്ഥിതി അതല്ല. അതുപോലെ കൃഷ്ണാവബോധത്തിന്റെ ജ്വാല അതിശക്തമാണ്. അതുണ്ടാകുന്നതോടെ അജ്ഞതയുടെ സർപ്പങ്ങൾ വെന്തിരിഞ്ഞു പോകും. അത് നമ്മൾ ഇതിൽ സ്ലൈഡിൽ വന്നിട്ടില്ല. പക്ഷെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയിൽ നമുക്ക് അതായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. ഇനിയും അതിൽ കൃഷ്ണാവബോധത്തിന്റെ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതകൾ ഇനി ഇതിൽ കുറെ വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ പാരഗ്രാഫ് പറയാത്തോണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതിൽ നമ്മളിവിടെ എന്താ പറഞ്ഞ, കൃഷ്ണാവബോധ പ്രസ്ഥാനം കൊണ്ട് എന്ത് സാധിക്കുന്ന, കൃഷ്ണാവബോധം കൊണ്ട് നമുക്ക് എങ്ങനെ പറയുന്നത്, മായ ഭക്തിയുടെ സേവനമാണ് ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറഞ്ഞു. ആ ജ്ഞാനം ഉണ്ടാകുമ്പോ എങ്ങനെയാണ്
പറഞ്ഞ കത്തിപ്പടരുന്ന കാട്ടുതീ പോലെ അശുഭകരമായിട്ടുള്ള ആഗ്രഹ സർപ്പങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഇത് പത്മപുരാണത്തിൽ പറയുന്നതാണ് കേട്ടോ. ഇതിൽ മുഴുവനും ഓരോ പുരാണങ്ങൾ ഫുള്ള് കോട്ടിംഗ് ആണ് ഇത് മുഴുവൻ. അപ്പൊ ഈ പത്മപുരാണത്തിൽ പറയുന്നതാണ്. ഈ ഒരു പുസ്തകം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളതൊക്കെ പഠിച്ചു എന്ന് പറയാം. നമുക്ക് പഠിച്ചു കഴിഞ്ഞാല് പത്മപുരാണത്തിൽ പറയുന്നതാണ് കൃഷ്ണാവബോധത്തിലുള്ള ശുദ്ധമായ ഭക്തിയുടെ സേവനമാണ് ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനം ഉണ്ടാകുമ്പോ നമ്മളെ അശുഭകരമായിട്ടുള്ള നമ്മളെ ആഗ്രഹങ്ങൾ, അതായത് എങ്ങനെയാണ് പറയുന്നത്, ആഗ്രഹങ്ങളെ സർപ്പങ്ങളാണെന്ന് പറഞ്ഞില്ല, സർപ്പങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. കാട്ടുതീ ഉണ്ടാകുമ്പോ ആ കാട്ടുതീ എങ്ങനെയാണ്, അത് പടർന്ന് കത്തിപ്പിടിച്ചു പോകും. അപ്പൊ അതില് എല്ലാതും പോകും. അതേപോലെ തന്നെയാണ് പറയുന്നത് അജ്ഞതയുടെ സർപ്പങ്ങളെല്ലാം വെന്തെരിഞ്ഞു പോകും. അപ്പൊ അതിന് ഓടിപ്പോകാൻ സാധിക്കുന്നവർക്ക് ഓടിപ്പോകാൻ സാധിക്കും, ബാക്കി എല്ലാതും അതില് വെന്തെരിഞ്ഞു പോകും. അതേപോലെ തന്നെയാണ് ഈ കൃഷ്ണാവബോധത്തില് അശുഭകരമായിട്ടുള്ള എല്ലാ ആഗ്രഹ സർപ്പങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാനായിട്ട് സാധിക്കും.